എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമാണോ എല്ലാവർക്കും? ഞങ്ങൾക്ക് ഇവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. നല്ല ചൂടാണ് പുറത്ത്, ആ ഒരൊറ്റ പ്രശ്നമുള്ളൂ. ഇപ്പം ഇന്നൊരു ടോപ്പിക്കുമായി വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജലദോഷമായിക്കോട്ടെ, ചുമയായിക്കോട്ടെ, പനി ആയിക്കോട്ടെ, ഇതൊക്കെ ഉള്ള സമയത്ത് നമ്മൾ അവരെ കുളിപ്പിക്കാൻ പറ്റുമോ കുഞ്ഞുങ്ങളെ? പല അമ്മമാർക്കുള്ളൊരു സംശയമല്ലേ ഇത്. അപ്പൊ ഇന്ന് ഞാൻ അതിനുള്ളൊരു മറുപടി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം എന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് ജോസ്മി. നമ്മുടെ മദർഹുഡ് ഫാമിലിയോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ടോപ്പിക്കിലോട്ട് കിടക്കാം. അതായത് കുഞ്ഞുങ്ങൾക്ക് പനിയുള്ള സമയത്ത്, അല്ലെങ്കിൽ അവർക്ക് കോൾഡ് ഉള്ള സമയത്ത്, ജലദോഷമുള്ള സമയത്ത് അവരെയൊക്കെ നമ്മൾ കുളിപ്പിക്കാൻ പാടുണ്ടോ? ഇതിന്റെ ഒരു ആൻസർ ഞാൻ എൻ്റെ പല വീഡിയോയിലും ശരിക്കും പറഞ്ഞാൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാവരും അത് കറക്റ്റായിട്ട് കാണാത്തത് കൊണ്ടാണോ, സ്കിപ്പ് ചെയ്ത് പോകുന്നത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ ഈ ഒരു കാര്യത്തിനെ സംബന്ധിച്ച്, അത് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ പാടുണ്ടോ, ചേച്ചി കുളിപ്പിക്കാൻ പാടുണ്ടോ, കുളിപ്പിക്കലുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡൗട്ട്സ് ആൾക്കാരെ ചോദിക്കുന്നു. അപ്പൊ ഞാൻ ഓർത്തുന്ന പിന്നെ ഒരു സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തിരിക്കാം. അപ്പൊ വലിയ ലെങ്ത്തും ഉണ്ടാവത്തില്ല, ചെറിയൊരു വീഡിയോ ആയിരിക്കും, നിങ്ങൾക്ക് സന്തോഷമാകും ലെങ്ത് ഇല്ലാത്ത വീഡിയോ എന്ന് പറയുമ്പോൾ. അപ്പൊ ഞാൻ ഇന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാൻ വരുന്നു. സംസാരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ അത് ഓൾ എന്ന് പറഞ്ഞിട്ട് വരും. ആ ഓളിലും കൂടി ഒന്ന് പ്രസ് ചെയ്യേണ്ടതായിട്ട് വരും. അത് പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരത്തുള്ളൂ. ഓക്കെ, നമുക്ക് വേഗം ടോപ്പിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് കുഞ്ഞുങ്ങൾക്ക് പനിയുള്ള സമയത്ത് അല്ലെങ്കിൽ ജലദോഷമുള്ള സമയത്ത് കുളിപ്പിക്കാവോ? തീർച്ചയായും നമ്മൾ അവരെ കുളിപ്പിക്കണം. നമ്മളവരെ കുളിപ്പിച്ചിരിക്കണം. നമ്മൾ നോർമലി നമുക്ക് തന്നെ, അത് എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ നോക്കുന്നുണ്ട്, എനിക്കൊക്കെ വല്ലപ്പോഴൊക്കെ ജലദോഷം വരാറുള്ളൂ. വരുന്ന സമയത്ത് പോലും കുളിക്കണ്ടെന്ന്, 2 ദിവസത്തേക്ക് കുളിക്കണ്ട എന്നൊക്കെയാണ് വീട്ടിൽ നിന്നൊക്കെ പറയാറ്. അങ്ങനെയാണ് നമ്മൾ മൊത്തത്തിൽ നമ്മൾ കേൾക്കുന്നത്. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് ഒരു അസുഖം വന്നാൽ കുളി അങ്ങോട്ട് നമ്മൾ ആദ്യമേ അങ്ങ് മാറ്റി വെക്കും. അതുപോലെ തന്നെയാണ് ഈ പനിയുടെ കാര്യത്തിലും ജലദോഷത്തിന്റെ കാര്യത്തിലും ചുമയുടെ കാര്യത്തിലാണ് നമ്മൾ കുളിയാണ് ആദ്യം കുഞ്ഞുങ്ങളെ അങ്ങ് ഒഴിവാക്കി നിർത്തുക. പക്ഷെ നമ്മൾ അത് ചെയ്യുന്ന ഒരു റോങ് മെത്തേഡാണ്. നമ്മൾ ചെയ്യേണ്ടത്, കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു ഇത് വരുമ്പം ആദ്യം തന്നെ അവരെ കുളിപ്പിക്കണം. എന്തിനാണ് കുളിപ്പിക്കുന്നത് വെച്ചാൽ, കുളിപ്പിക്കുന്നതോടുകൂടി അവരുടെ ബോഡിയിലോട്ട് നമ്മൾ കുളിപ്പിക്കുമ്പം അവരുടെ മൂക്ക് അടഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തുറക്കാനും, ബോഡിക്ക് പനിയുള്ള സമയത്ത്, പനി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓവറായിട്ടുള്ള 100 ഡിഗ്രിക്ക് മുകളിൽ പനി ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കുളിപ്പിക്കാതിരിക്കേണ്ട കാര്യമുള്ളൂ. അതിൽ താഴെയുള്ള പനിയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുളിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാം, കുഞ്ഞുങ്ങൾക്ക് പനിയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ നെറ്റിയിലൊക്കെ തുണി നനച്ചിടും. അതൊക്കെ നിങ്ങൾ ചെയ്യാറില്ലേ? നെറ്റിൽ കഷത്തിന്റെ അടിയിലൊക്കെ നമ്മൾ, അണ്ടർആംസിന്റെ അടിയിലൊക്കെ നമ്മൾ നനച്ചു കൊടുക്കാറുണ്ട്. അപ്പം അവരുടെ ബോഡിയിലുള്ള ആ ചൂട് അങ്ങ് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ഒരു കോൾഡിന്റെ കാര്യത്തിലായിക്കോട്ടെ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഈ പ്രശ്നമുള്ള സമയത്ത് നമ്മൾ അവരെ കുളിപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ അസുഖം പെട്ടെന്ന് അങ്ങോട്ടേക്ക് മാറും. ശരിക്കും പറഞ്ഞാൽ സ്പോഞ്ച് ബാത്ത് ഒക്കെ നമ്മൾ കുഞ്ഞുങ്ങൾ കോൾഡ് ഒക്കെ ഉള്ള സമയത്ത് നമ്മൾ കൊടുക്കുന്നതാണ്. അവരുടെ മൂക്കിന്റെ ബ്ലോക്കും മൊത്തത്തിൽ അവരുടെ ഇറിറ്റേഷനും കാര്യങ്ങളും ഇൻഫെക്ഷനൊക്കെ ബോഡിയിൽ നിന്നൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ അവരെ കുളിപ്പിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഇത് ഞാനായിട്ട് സ്വയം കണ്ടുപിടിച്ച കാര്യമല്ല. കാരണം ഞാനിവിടെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഇവിടുത്തെ ഡോക്ടർ നമ്മളിപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ട് പോയി കഴിയുമ്പോഴത്തേക്കും ആദ്യം നമ്മൾ ചോദിക്കുന്നത് എന്താണെന്നറിയാവോ? കുഞ്ഞിനെ നിങ്ങളൊന്ന് കുളിപ്പിച്ചായിരുന്നോ ചോദിക്കും. അപ്പൊ ഞാൻ പലതവണ എനിക്കറിയത്തില്ലല്ലോ, പലതവണ കൊച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ സമയത്ത്, ജോനെ കൊണ്ട് പോയ സമയത്ത് ഞാൻ ഡോക്ടർ കുളിപ്പിച്ചിട്ടില്ല, സുഖമില്ലാത്തതുകൊണ്ട് കുളിപ്പിച്ചില്ല. ഡോക്ടർ പറഞ്ഞു, അങ്ങനെ കുളിപ്പിക്കാതിരിക്കരുത്, കുളിപ്പിക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പൊ ആ ഡോക്ടർ പറയുകയാണ് ചെയ്തത്, അവരുടെ ബോഡിയിലുള്ള ചൂടൊക്കെ പുറത്തോട്ട് പോകാനും, നോസ് ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഓപ്പൺ ആകുന്നതിന് വേണ്ടിയിട്ടും, ബോഡിയിലെ ഇൻഫെക്ഷൻസ് ഒക്കെ പുറത്തോട്ട് പോകുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവരുടെ കുളി നമുക്ക് സഹായകമാകുന്നത്. അപ്പൊ പലരും തെറ്റിദ്ധാരണ കൊണ്ട് കുളിപ്പിക്കാതിരിക്കുന്നു. ഇനി അവരെ എങ്ങനെ കുളിപ്പിക്കണം? പലരുടെ ഒരു സംശയമാണ് എങ്ങനെ കുളിപ്പിക്കണം എന്നുള്ളത്. എങ്ങനെ കുളിപ്പിക്കുന്ന വെച്ചാൽ, നമുക്ക് എണ്ണ തേച്ച് തന്നെ കുളിപ്പിക്കാം. പക്ഷേ എണ്ണ തേച്ച് കുളിപ്പിക്കുമ്പം എണ്ണ അധികം നേരം തലയിൽ വെച്ചുകൊണ്ടിരിക്കരുത്. അതായത് ഇപ്പോൾ കൂടിപ്പോയ 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് തലയിൽ വെച്ചതിന് ശേഷം നമ്മളത് വാഷ് ഓഫ് ചെയ്യാം. നന്നായിട്ട് അവർക്ക് തലയടക്കം നനച്ച് അവരെ കുളിപ്പിക്കുക. ബോഡി മാത്രമല്ല, തലയാണ് മെയിനായിട്ട് നമ്മൾ കഴുകേണ്ടത്. തലയടക്കം നനച്ച് അവരെ കുളിപ്പിക്കുക. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോഴൊക്കെ കുളിപ്പിക്കണം? നമ്മൾ നോർമലി നമ്മുടെ കുഞ്ഞിനെ ഒരു ദിവസമാണ് കുളിപ്പിക്കുന്നതെന്ന് ഇരിക്കട്ടെ. തീരെ കുഞ്ഞു മക്കളാണെങ്കിൽ നമ്മൾ 2 നേരമൊക്കെ വെച്ച് കുളിപ്പിക്കും. അപ്പം ഈ അസുഖമുള്ള സമയത്ത് നമ്മൾ 1 നേരം കൂടി അങ്ങ് കൂട്ടിക്കൊള്ളുക. അതായത് ഒരു 3 നേരം വെച്ച് തല നനച്ച് കുളിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും ബെസ്റ്റ്. ഇവിടെ എന്നോട് ഡോക്ടർ പറഞ്ഞത്, നോർമലി എത്ര തവണയാണോ കുളിപ്പിക്കുന്നത് അതിന്റെ ഡബിൾ ആയിട്ട് കുളിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. തല നനച്ച് കുളിപ്പിക്കുക, വേഗം തന്നെ അവർക്ക് റിലീഫ് കിട്ടും. അതിൽ നിന്നാണ് പറഞ്ഞത്. ഇനി എന്ത് വെള്ളത്തിൽ കുളിപ്പിക്കണം?
എന്ത് വെള്ളത്തിൽ കുളിപ്പിക്കണം എന്ന് പറഞ്ഞാൽ കുളിപ്പിക്കുമ്പം തണുത്ത വെള്ളത്തിൽ കുളിപ്പിക്കണ്ട. കുഞ്ഞുങ്ങളായതുകൊണ്ടാണ് പറഞ്ഞത് ലൂക്ക് വാം വാട്ടർ. ലൂക്ക് വാം വാട്ടർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ചെറു ചൂടിലുള്ള വെള്ളത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ കുളിപ്പിക്കുക. ഓവർ ചൂട് വെള്ളത്തിൽ കുളിപ്പിക്കരുത്, അതുപോലെ ഓവർ തണുത്ത വെള്ളത്തിലും കുളിപ്പിക്കരുത്. ചെറു ചൂട് വെള്ളത്തിൽ കുളിപ്പിക്കാനാണ് ആ ഡോക്ടർ എന്നോട് പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ ചെറു ചൂടുവെള്ളത്തിൽ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുക. പിന്നെ നമ്മൾ നാട്ടിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, നാട്ടിലുള്ളവരെന്നല്ല പുറത്ത് രാജ്യങ്ങളിലൊക്കെ ഉള്ളവർക്കാണെങ്കിലും കിട്ടും പനിക്കൂർക്കയുടെ ഇല, തുളസിയുടെ ഇലയൊക്കെ നിങ്ങൾക്ക് അറിയാം. ഈ പനിക്കൂർക്കയുടെ ഇലയും തുളസീന്റെ ഇലയും ഇട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒരു ലൂക്ക്വാം ആകാൻ, ഇളം ചൂടാകാൻ വരെ നമ്മൾ അനുവദിക്കുക. അതിനെ അലോ ചെയ്തിട്ട് ആ വെള്ളം കൊണ്ട് കുളിപ്പിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടെ പെട്ടെന്ന് ഇൻഫെക്ഷൻസും കാര്യങ്ങളും കുഞ്ഞുങ്ങൾക്ക് ഇപ്പം പനിയുടെ എന്തെങ്കിലും ലക്ഷണങ്ങൾ ശരീരത്തുണ്ടെങ്കിൽ അത് മാറാനും, ജലദോഷത്തിന്റെ ബാക്ടീരിയസ് കാര്യങ്ങളൊക്കെ ശരീരത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം സംഭവിക്കാനും ഇത് നമ്മളെ സഹായിക്കും. ഏത് പനിക്കൂർക്കയുടെ ഇലയും തുളസി ഇലയും കൂടെ ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുഞ്ഞുങ്ങളെ കുളിപ്പിച്ചു കഴിഞ്ഞാൽ. ഇനി അതില്ല, നോർമൽ വാട്ടർ ആണെങ്കിൽ മതി, ഒരു കുഴപ്പമില്ല, സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകാം. അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. ചെറിയ ടോപ്പിക്കുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. അപ്പൊ ഞാൻ പറയുന്നു, കുഞ്ഞുങ്ങൾക്ക് അസുഖങ്ങൾ വന്നാൽ, കോൾഡ് വന്നു കഴിഞ്ഞാൽ, പിന്നെ കഫിന്റെ കാര്യത്തിൽ ഒന്ന് പറയട്ടെ, ഭയങ്കര ഓവർ കഫാണ്. ഡോക്ടർ പറയുന്നു നിങ്ങൾ കുളിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ കുളി അങ്ങ് ഒഴിവാക്കിക്കോളുക. പക്ഷെ നോർമലി ഡോക്ടേഴ്സ് പറയാറില്ല, അതായത് കുളിപ്പിച്ചോളൂ എന്നാണ് ഡോക്ടേഴ്സ് പറയുക. ഡോക്ടറിനോട് ചോദിക്കുക, കുളിപ്പിക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ച് ഡോക്ടർ പാടില്ല എന്ന് പറയുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾ ഒഴിവാക്കാവുള്ളൂ. അല്ലാതെ നിങ്ങളിപ്പം നമ്മുടെ ഇപ്പം ഞാൻ നിങ്ങൾക്ക് കോൾഡിനുള്ള ഹോം റെമഡി, അതായത് വീട്ടിൽ നിന്ന് തന്നെ എങ്ങനെ മാറ്റാം എന്നുള്ള ആക്സ് ബ്രാൻഡ് ഓയിലിന്റെ കാര്യമൊക്കെ പറഞ്ഞു തന്നില്ലേ, അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ കുഞ്ഞുങ്ങളെ ഒരു ദിവസം 3 തവണയെങ്കിലും 3 നേരം വെച്ചെങ്കിലും നിങ്ങൾ കുളിപ്പിക്കുക. തല നനച്ച് ഒന്ന് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുക, വേഗം അവർക്ക് മാറ്റം കിട്ടും. അപ്പൊ മനസ്സിലായ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കണം. എങ്ങനെ കുളിപ്പിക്കണം? എണ്ണ തേച്ച് കുളിപ്പിച്ചോ ഒരു കുഴപ്പവും ഇല്ല. എത്ര നേരം കുളിപ്പിക്കണം? നോർമലി എത്ര തവണ കുളിപ്പിക്കുന്നുണ്ടോ അതിന്റെ ഡബിൾ ആയിട്ട് കുളിപ്പിക്കാം, അല്ലെങ്കിൽ ഒരു 3 നേരമെങ്കിലും വെച്ച് നമുക്ക് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാം. പിന്നെ എന്ത് വെള്ളത്തിൽ കുളിപ്പിക്കണം? ഇളം വെള്ളത്തിൽ കുളിപ്പിച്ചോളാം, ഇളം ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ചോളാം. ഇപ്പൊ നിങ്ങൾക്ക് പനിക്കുറുക്കയുടെ ഇലയും തുളസി ഇലയും കൂടെ കിട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് ആ വെള്ളത്തിൽ കുഞ്ഞുങ്ങളെ കുളിപ്പിച്ചോളാം. ഇപ്പൊ കാര്യം മനസ്സിലായല്ലോ. അപ്പം ഇനി ഇതിനെക്കുറിച്ചൊരു ഡൗട്ട് ആർക്കും പാടില്ല. ധൈര്യമായിട്ട് കുഞ്ഞുങ്ങൾക്ക് കോൾഡ്, കഫോ, ഇനി പനി എന്നാന്ന് വെച്ചാൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ ഹൈ ഫീവർ ഉണ്ടെങ്കിൽ മാത്രം ചെയ്യരുത്, അല്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ നിങ്ങൾ ധൈര്യമായി കൊണ്ടുപോയി കുളിപ്പിച്ചോ, ഒന്നും സംഭവിക്കത്തില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.